അതോ നമ്മളെന്താ കൊണ്ടുവന്നിരിക്കണം? നമുക്ക് ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മളൊരു സാധനം ശരി, നമ്മളിതുകൊണ്ട് എന്താ ഉണ്ടാക്കാൻ പോണു പറ. ആദ്യം അതുകൊണ്ട് പരിപാടി മൊത്തം ലേസ് ഒരു പാത്രത്തിൽ കൊട്ടാൻ പോവാണ്. തിന്നൊന്നും വേണ്ട, പൊട്ടിക്കാനോ വേണ്ടല്ലോ, തിന്നാനൊന്നും വേണ്ടല്ല. ഇതില് കാറ്റ് മാത്രമേ ഉള്ളൂ ലജി, നഷ്ടമാണ്. ആ അതിനാണ് എനിക്കൊരു പ്രതീക്ഷ. ഇവിടെ ഓരോന്ന് തിന്നിട്ട് അവസാനം നോക്കുമ്പോ സാധനം ഉണ്ടല്ലോ കേട്ടാ. പല ടേസ്റ്റ് ആയിക്കണ്ടേ. ഫസ്റ്റ് കത്രയും കൊണ്ടൊക്കെ മുറിച്ച് അതിലിടണ. അത് നീ അത് എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്. അതിന്റെ മേലെ ഇടാം, നോക്കട്ടെ. എനിക്ക് നന്നായി പൊടിയാക്കണം. ചെറുതായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കണം, മനസ്സിലായോ? ഒരുപാട് ചെറുതാൻ പറ്റില്ല, കഴിക്കാൻ പാകത്തിനോടെ ചെറുതാണ്. എന്താ കേട്ടില്ല. ആ അത് നല്ലൊരു തീരുമാനമാണ്. പക്ഷെ ആ പച്ച ഉള്ളി കഴിക്കുന്ന ടേസ്റ്റ് വരുമല്ലോ ഈ. ആ ശരി, ഉള്ളി ഇട്. ഫ്ലൈട്ടോ ഇത് മിക്സ് ആക്കില്ലേ സ്പൂൺ കൊണ്ട്? അടുത്ത എന്താ ഇടാൻ പോണു? ഓക്കെ, പച്ചമുളക്. എത്ര പച്ചമുളക് ഇട്ട്? 2. ആ ശരി. നല്ല കിളിക്കുട്ടി വണ്ടിയിലെ. നമ്മള് സ്പൂൺ എടുത്തിട്ട് ഇത് മിക്സ് ചെയ്യാനാണ് പോണത്. മിക്സ് ചെയ്യോ? എടാ അതിന് നിലക്കടലയും കൂടി ഇടുന്നു തോന്നൂട്ടാ. ഇടുവോ? ഇത് അങ്ങനെയൊന്നുമല്ല, എല്ലാം മിക്സ് ചെയ്ത് പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും. വെജ് ബിരിയാണി ഇട്ടോ? വെജ് ബിരിയാണി നമ്മളിതാ വെജ് ബിരിയാണി ഉണ്ട്. കുറച്ച് നമ്മൾ പൊട്ടിച്ച് തിന്നു, അതിന് കുറച്ച് നമ്മളിടാം. ഇപ്പൊ അത് ഫുള്ളായി. ഇനി ഒരു പാക്കറ്റ് കൂടി ഇല്ലേ? ഒരു പാക്കറ്റ് കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഫുള്ളായി. ഇത് പൊട്ടിക്കണം. അത് അതിക്കിട്ടാലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ സാധനം ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ നമ്മുടെ പാത്രം ഫുള്ളായില്ലേ? ഇളക്കാൻ പറ്റില്ല. പുതിയ പാത്രം എടുക്കണോ? ആടാ, കുറച്ച് നമ്മൾ തിന്നാ മതി. അപ്പൊ പാത്രം ഫുള്ളായതുകൊണ്ട് അത് പതിയെ പതിയെ തിന്നിട്ട് കുറയ്ക്കാൻ പോവാണ്. നമുക്ക് ഇളക്കാൻ പറ്റുള്ളൂ. ആദ്യം തിന്നാ, അതുകൊണ്ട് നമുക്ക് ഇളക്കാം. അതെങ്ങനെയുണ്ട്? ഞങ്ങളുടെ അടുത്ത പരിപാടി ഇത് കഴിക്കാൻ പോവാണ്.
ഫുൾ ഓഫ് തീറ്റ. അജി എങ്ങനെയുണ്ട്? നന്നായിണ്ടാ? ഇഷ്ടായില്ലേ? എന്തായാലും ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാ വെറൈറ്റി എല്ലാ ലേസും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. നല്ല എരിവുണ്ട്. അതായിട്ട് മുളക് അടിച്ചോണ്ടാ ഓരോ മുളക് ഇട്ടില്ല. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യണം. ഇനി അടുത്ത വെറൈറ്റി വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ ബൈ.